കർത്താവിന്റെ ദാസനെ വിശുദ്ധ നാമന്തോണീസേ മുട്ടിപ്പായി അങ്ങേ മുമ്പിൽ പ്രാർത്ഥിക്കൂ ഞങ്ങൾ. കർത്താവിന്റെ ദാസനെ വിശുദ്ധ നാമന്തോണീസേ മുട്ടിപ്പായി അങ്ങേ മുമ്പിൽ പ്രാർത്ഥിക്കൂ ഞങ്ങൾ. മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവ് ഈ ദിവസം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ദൈവം നമുക്ക് വേണ്ടി തുറക്കുന്ന ഒരു സ്വർഗത്തിൻ്റെ വാതിലുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അടഞ്ഞുകിടക്കുന്ന ഒരു വാതിൽ, നമ്മൾ പ്രവേശിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഒരു വാതിൽ, അത് കർത്താവ് നമുക്ക് വേണ്ടി തുറന്നു തരും. ഏതാനും നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥിക്കാനായിട്ട് വന്ന ഒരു യുവാവ് ജീവിതത്തിൽ പല പ്രതിസന്ധികളിലൂടെ ഇവ കടന്നു പോവുകയായിരുന്നു. അന്ന് വന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചു, അവൻ അനുഗ്രഹം വാങ്ങിച്ചു, ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, ചില കാര്യങ്ങൾ പാടില്ല, അത് തുടരാൻ പറ്റില്ല, അത് ദൈവഹിതമല്ല എന്നൊക്കെ പറയും. നിസ്സാര കാര്യങ്ങളൊന്നുമല്ല, പുകവലി ഉപേക്ഷിക്കാനോ മദ്യപാനം ഉപേക്ഷിക്കാനൊന്നും അല്ല പറഞ്ഞു കൊടുത്തത്. അവൻ്റെ കുടുംബത്തിലേക്ക് വരുന്ന വലിയ വരുമാനങ്ങൾ വേണ്ടെന്ന് വെക്കാനാണ് പറഞ്ഞത്. അവനുണ്ടാകാവുന്ന നേട്ടങ്ങൾ വേണ്ടെന്ന് വെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അവന്റെ അഭിമാനത്തിന്റെ ചില വിഷയങ്ങൾ അത് മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടത്. പ്രാർത്ഥിച്ചു, പ്രാർത്ഥനയും വാങ്ങിച്ച് അദ്ദേഹം പോയി. ഏതാനും നാളുകൾക്ക് ശേഷം ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തെ ഞാൻ ഒരിക്കൽ കൂടി കണ്ടുമുട്ടി. ഒരു ദിവസം ഇവിടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥിച്ചു, അത് നല്ല ശോഭ, നല്ല പ്രകാശം നിൽക്കുക. അദ്ദേഹം പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റു. ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് കുഞ്ഞെ, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാനതൊക്കെ വേണ്ടാന്ന് വെച്ചു, അടയ്ക്കേണ്ട വാതിലുകളൊക്കെ ഞാൻ അടച്ചിട്ടു, ഇത് എനിക്ക് കിട്ടേണ്ട പല ലാഭങ്ങളും ഞാൻ വേണ്ടാന്ന് വെച്ചു. ദൈവം ഇഷ്ടമില്ല എന്ന് അച്ഛൻ, ദൈവത്തിന് ഇഷ്ടമില്ല എന്ന് അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ എനിക്കും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളായി തീർന്നു. ഇയാൾ എന്നോട് പറഞ്ഞ ഒരു വിവരം ഇതാണ്. അച്ഛ, എങ്ങനെയെന്ന് അറിയത്തില്ല, അന്ന് എന്ത് നീക്കി ബാക്കി ഉണ്ടായിരുന്നോ അതേ നീക്കി ബാക്കി ഇന്നും എൻ്റെ എന്നിക്കുണ്ട്. ദൈവമക്കളെ, ദൈവത്തിന് വേണ്ടി കുറച്ചധികം നഷ്ടപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ദൈവം വലിയ നേട്ടം ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഇന്ന് വലിയ സന്തോഷമാണ് വീട്ടിൽ, ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രീതിയുണ്ട്. കുഞ്ഞ് പഠനത്തിൽ അല്പം മൂത്ത മോനാണ്, അവൻ അല്പം ഒരു ഉഴപ്പിൻ്റെ രീതിയിലേക്കൊക്കെ പോവുകയായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ കാണിക്കുമായിരുന്നു. ഇന്ന് അവരൊരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായി തീരുക. ദൈവമക്കളെ, ഈ വചനം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് എടുത്തപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഈ കുടുംബവും ഈ മനുഷ്യനും ഈ സംഭവവും എൻ്റെ മനസ്സിലേക്ക് വന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം ഇതാണ്, ദൈവം നിനക്ക് വേണ്ടി തുറക്കുന്ന ഒരു വാതിലുണ്ട്, ദൈവം നിനക്ക് നൽകുന്ന ഒരു ദൈവ വിളിയുണ്ട്. ദൈവമക്കളെ, ദൈവത്തിൻ്റെ പാതയിലേക്ക് നീങ്ങുമ്പോൾ നിനക്ക് നഷ്ടപ്പെടുത്താൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവാം. നമുക്കിത് സുവിശേഷത്തിൽ നിന്ന് ആരംഭിക്കാം. സാധാരണ ഒന്നാമത്തെ വായനയാണ് തുടങ്ങുന്നത്. നമുക്കിത് സുവിശേഷത്തിൽ നിന്ന് ആരംഭിക്കാം. സുവിശേഷം ഒന്ന് ശ്രദ്ധിച്ച് വായിച്ചേ. മക്കോസിൻ്റെ സുവിശേഷമാണ് ആദ്യ സുവിശേഷം. എഴുതിയിരിക്കുന്ന വാക്യം ഇങ്ങനെയാണ്, ഈശോ പ്രസംഗിച്ചിട്ട് ഗലീലി കടൽ തീരത്തുകൂടി കടന്നു പോകുമ്പോൾ ശിമയോനെയും അവരുടെ സഹോദരൻ അന്ത്രയോസിനെയും കണ്ടു. മീൻപിടുത്തക്കാരായിരുന്ന അവർ കടലിൽ വലയെറിയുകയായിരുന്നു. അവര് മീൻ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, തോറ്റുപോയ ശിഷ്യന്മാരൊന്നുമല്ല, വല വീശി നിറച്ച് മീൻ കിട്ടിക്കൊണ്ടിരിക്കുക. കർത്താവ് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. തിരുവചനം തുടർന്ന് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, ഉടനെ വലയുപേക്ഷിച്ച് കൊളുത്തി വലിക്കുന്ന പോലത്തെ ഒരു അനുഭവമാണ്. ദൈവ പൈതലെ, ദൈവത്തിന്റെ സ്വരം കേൾക്കുന്ന നിമിഷം നീ കർത്താവിന് ഒരു ഉത്തരം കൊടുത്താൽ, നോക്കിയേ, ആ മീൻ പിടിച്ചുകൊണ്ടിരുന്നവരാ, വലയുപേക്ഷിച്ചു, വള്ളം ഉപേക്ഷിച്ചു, വരുമാനമാക്കി ഉപേക്ഷിച്ചു, നമുക്ക് വേണ്ടപ്പോ ജീവിതം ഉപേക്ഷിച്ചു, കുടുംബം ഉപേക്ഷിച്ചു, എല്ലാം ഉപേക്ഷിച്ചു കർത്താവിന്റെ പിന്നാലെ. ദൈവമക്കളെ, ഉപേക്ഷിക്കാതെ
ഉപേക്ഷിക്കേണ്ടതൊക്കെ ഉപേക്ഷിക്കാതെ നമുക്ക് ദൈവത്തെ സ്വന്തമാക്കാൻ പറ്റില്ല. നാം ദൈവത്തിന് സ്വന്തമാവില്ല. നിനക്കുള്ളതെല്ലാം കൂട്ടി വെച്ച് അതിന്റെ കൂട്ടത്തിൽ ഒരു ദൈവം ഇല്ല. ഇന്ന് വെല്ലുവിളിച്ച പറയുക, ഇത് ഇന്ന് നിന്റെ ജീവിതത്തിന്റെ സന്തോഷം മാറ്റിവെക്ക്. ഇന്ന് നിന്റെ ജീവിതത്തിന് സുഖം മാറ്റിവെക്ക്. നീ നിന്റെ ദൈവത്തെ തേടും, നീ ദൈവത്തെ അറിയും. ഉണ്ട് ഉറങ്ങി തിന്നും കുടിച്ചും ദൈവത്തെ തേടി, എന്തിനു ദൈവത്തെ ഒന്നും കിട്ടത്തില്ല. വൈകുന്നല്ലേ നീ നിന്റെ ദൈവത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തി കണക്ക് പറയണം. ഗലാത്യ ലേഖനത്തിൽ അപ്പോസ്തലൻ പറയുന്നില്ലേ, അവിടുത്തെ മുറിവുകൾ എന്റെ ശരീരത്തിൽ ഞാൻ പേറുന്നു. നിന്റെ ശരീരത്തിലെ ഒരു മുറിവ്, സ്റ്റിൽ ബ്ലീഡിംഗ്, ദ ബോഡി സ്റ്റിൽ ബ്ലീഡിംഗ്. ഇപ്പൊ നീ എന്നാതെ ഉപേക്ഷിച്ച 12 വയസ്സോളം സെമിയാനിച്ചാത കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പുരോഹിതനായ നീ ഇന്ന് ഈ ദിവസം, പണ്ട് നീ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യ, ഇന്ന് ഈ ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ വേണ്ടി, ഒരു ദൈവാനുഗ്രഹം സ്വന്തമാക്കാൻ വേണ്ടി, ഒരു ദൈവാഭിഷേകം സ്വന്തമാക്കാൻ വേണ്ടി. അതെ മക്കളെ, ഓരോ ദിവസവും ഇന്നലെയുടെ കഥ പറഞ്ഞിട്ട് ഇന്ന് ഇന്ന് നിന്റെ ജീവിതത്തിൽ ചെയ്ത കാര്യം പറ, ഇന്ന് നീ എടുത്ത സഹനം പറ, ഇന്ന് നീ ദൈവത്തിന് വേണ്ടി കാത്തിരുന്നത് പറ. What did you do extraordinarily? എക്സെപ്ഷനൽ ആയിട്ട് നീ ചെയ്ത ദൈവം എക്സെപ്ഷൻ ആയിട്ട് തിരിച്ചു തരും. മക്കളെ, നീ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ചെയ്ത ദൈവം നിനക്ക് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് തരും. എന്റെ ആയിരക്കണക്കിന് കുർബാനകളിൽ പങ്കെടുത്തിട്ട് നമ്മൾ ഇന്നും ഒരുപോലെ ഇരിക്കുന്നത് ബിക്കോസ് ഇറ്റ് വാസ് എൻ ഓർഡിനറി മാസ്. You should celebrate extraordinary mass. Extraordinary mass. Ordinary ആയിട്ട് വെക്കിച്ചു പോയി ചെന്ന് കുർബാനയിലൊന്നും കുർബാന ആവത്തില്ല മക്കളെ. എന്നും കൂടുതൽ കുർബാനയായിട്ട് അത് മാറിപ്പോകും. If you are doing, if you are prepared extraordinarily, you will receive extraordinary blessing. വ്യത്യസ്തമായിട്ട് കാര്യമായിട്ട് ചങ്കിക്കോളാം. നോക്കി ശിഷ്യന്മാര് പത്രോസും പേരുകൾ പറയുകയാണ്, മീൻപിടുത്തക്കാരായ അന്ത്രിയോസും ശിമയോനും. മാർബാബ ആകാനുള്ള ക്വാളിറ്റി ചെയ്ത് ഇട്ടവല അവിടെ ഇട്ടേച്ച് പോണം, കിട്ടേണ്ട ലാഭം അവിടെ ഇട്ടേച്ച് പോണം. ക്രിസ്തുവിന്റെ ലാഭം. കഴിഞ്ഞ ആഴ്ചയില് കഴിഞ്ഞ എന്നായിരുന്നു വ്യാഴാഴ്ച വിശുദ്ധ ആഗ്നസിന്റെ തിരുനാളായിരുന്നല്ലോ. വിശുദ്ധ ആഗ്നസിന്റെ തിരുനാള് മിടുക്കിയായ പെങ്കൊച്ച് കൊച്ചുപെണ്ണ് ഒരുപാട് പേര് പിന്നാലെ നടക്ക കെട്ടാൻ വേണ്ടിയിട്ട് അവള് പറഞ്ഞു, ഞാൻ ക്രിസ്തുവിനെ കെട്ടിക്കഴിഞ്ഞു, എന്റെ സ്വർഗീയ മണവാളനുണ്ട്, ഇനി എനിക്കൊരു ഭർത്താവിന്റെ ആവശ്യമില്ല. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞപ്പോ പറയാ, അവനെപ്പോലെ ആവില്ല. ഒരുപാട് സുന്ദരക്കൂട്ടന്മാര് വന്നു അവളുടെ പുറകെ. അവള് പറഞ്ഞു, എന്റെ കർത്താവിനോളം തേജസ് നിനക്കില്ല, എന്റെ കർത്താവിനോളം തേജസ് നിനക്കില്ല. അതേ മക്കളെ, സ്വർഗത്തോളം തേജസ്, ദൈവം തരുന്ന അനുഗ്രഹത്തെക്കാളും തേജസ് മറ്റൊന്നിനുമില്ല. നിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ തേജസ്, നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭക്തൻ ദൈവം ആകട്ടെ. എന്തിനു വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്? ദൈവത്തിന് വേണ്ടിയിട്ടാണോ? എന്തിനു വേണ്ടി കാത്തിരിക്കുന്നത്? ദൈവത്തിന് വേണ്ടിയാണോ? നിന്റെ ജീവിതത്തിലെ സന്തോഷം എന്താ? ദൈവമക്കളെ, ദൈവം തരുന്ന സന്തോഷങ്ങളെ നിലനിൽക്കുന്നു, അറിഞ്ഞോളൂ. ഇത് ദൈവം തരുന്ന സന്തോഷങ്ങളെ അറിഞ്ഞ് നിലനിൽക്കത്തുള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. നല്ല സുന്ദരമായ കുടുംബം, സുന്ദരമായിട്ടുള്ള കുടുംബമാണ്. സമ്പത്തുണ്ട്, ജോലിയുണ്ട്, ഐശ്വര്യമുണ്ട്, പേരുണ്ട്, മഹത്വമുണ്ട്. ഒരു കുഴപ്പം മാത്രം, ചെക്കൻ കള്ളു കുടിക്കും. കൊച്ചു പയ്യനാ, 10-35 വയസ്സ് കാണുമായിരിക്കും. അവൻ കള്ളു കുടിയനാ, കുടിച്ചിട്ട് വന്നിട്ട് ആ വീട് നരകമാക്കും. കുടിച്ചില്ല ഇവൻ പുണ്യാളൻ, ഇവൻ മാലാഖിയ. കുടിച്ചു കഴിഞ്ഞാൽ ഇവൻ ആ വീട് ആ നരകമാക്കി. കാരണം പേശാജി കയറി വന്നാൽ നരകമാകാതിരിക്കാൻ പറ്റുമോ? വിട്ടങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. ദൈവമക്കളെ, സ്വർഗത്തിന് വില കൊടുത്തേ പറ്റത്തുള്ളൂ. ആഗ്നസ് പുണ്യവതി തീയിലോട്ട് വലിച്ചെറിഞ്ഞെന്നാ പറഞ്ഞത്. തീയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ തീ രണ്ടു വശത്തേക്ക് മാറിക്കൊടുത്തു. നീ ദൈവത്തിന്റെ സ്വന്തമാകുമ്പോൾ സംതിങ് എക്സ്ട്രാ ഓർഡിനറി വിൽ ഹാപ്പൻ ഇൻ യുവർ ലൈഫ്. ദൈവങ്ങളെ, ദൈവം ഒരു മഹത്വം ഒരുക്കി വെച്ചെടുത്ത് വെറുതെ പറയുന്നതല്ല. ഇത് അന്ധവിശ്വാസം അല്ല. ഇത് നീ ശരിക്കും ദൈവത്തിൽ വിശ്വസിക്കുന്നെങ്കില്
കുരിശേ കിടന്ന് അവിടെ കിടക്കുന്ന കർത്താവിനെ കണ്ടിരിക്കുന്ന അല്ല നിന്റെ ആത്മീയത. നിന്റെ ജീവിതത്തിൽ ഇടപെടുന്ന, നിന്നോട് സംസാരിക്കുന്ന, നിന്നോട് സംവദിക്കുന്ന, നിന്റെ ജീവിതത്തിലെ ഭാഗമാകുന്ന, നിന്റെ കയ്യിൽ കോരിയെടുക്കുന്ന, നിന്റെ മുഖവ് വെച്ച് കെട്ടുന്ന ഒരു കർത്താവ്. ദൈവം ഒരുപാട് അകലെയാ പലർക്കും, പല വിശ്വാസികൾക്കും ദൈവം ഒരുപാട് ദൂരെയാ. ദൈവമക്കളെ, എന്റെ ആത്മീയ ജീവിതത്തിൽ നമ്മുടെ കുഞ്ഞുമക്കൾ പിന്നോട്ട് പോകുന്നത്, എന്തേ നമ്മുടെ യുവതി യുവാക്കൾക്ക് ദേവാലയത്തിൽ പോകണം തോന്നാത്തത്, നമ്മുടെ കുഞ്ഞുമക്കൾക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നാത്തത്, അവരൊരിക്കലും കണ്ടിട്ടില്ല അവരുടെ അപ്പൻ ദൈവത്തിനെ കൈപിടിച്ച് നടക്കുന്നത്, അവരൊരിക്കലും കണ്ടിട്ടില്ല അവരുടെ അപ്പൻ ആ ദൈവവുമായിട്ട് സ്നേഹത്തിലാണെന്ന്, അവരൊരിക്കലും കണ്ടിട്ടില്ല അവരുടെ അമ്മയ്ക്ക് ആ ദൈവത്തിന് അത്ര ഉറപ്പുണ്ടെന്ന്. അതേ മക്കള്, വേദപാഠം പഠിപ്പിച്ചാലും പുസ്തകം പഠിപ്പിച്ചാലും ഒന്നും വിശ്വാസം ഉണ്ടാവത്തില്ല മക്കളെ. വിശ്വസിക്കുന്നവരെ കണ്ട്, ദൈവത്തിന്റെ കൈപിടിക്കുന്നവരെ കണ്ട് മാത്രമേ സമൂഹത്തിൽ വിശ്വാസം ഉണ്ടാവത്തുള്ളൂ. ഇതാ നഷ്ടപ്പെടുത്തുന്ന പത്രോസും അന്ത്രിയോസും. ദൈവമക്കളെ, എന്തേ യോഹന്നാൻ ഇങ്ങനെ ചങ്കിൽ ചാരിയിരുന്നത്? അപ്പനെ ഇട്ട ചിറങ്ങിപ്പോന്നവനെ വചനം പറയുക, ഇങ്ങനെ ഒന്ന് രണ്ട് പേരുടെ കഥയെ പറയുന്നുള്ളൂ. എവിടുന്ന് എഴുതേറ്റ് വന്നു? അപ്പനെ ഇട്ട ചിറങ്ങിപ്പോന്നതാ. അപ്പനും മക്കളും വല കഴുകിക്കൊണ്ടിരുന്നപ്പോ ഈശോയുടെ സ്വരം കേട്ട് വലയും വള്ളവും അപ്പനും ഉപേക്ഷിച്ച് ഇറങ്ങി വന്നവന്റെ പേരാ യോഹന്നാൻ. അവന് പിന്നെ ദൈവം അങ്ങനെ സ്നേഹം കൊടുക്കാതിരിക്കുന്നേ. ദൈവമക്കളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി തുറക്കുന്ന വാതില ദൈവത്തിന്റെ സ്വരം, ദൈവത്തിന്റെ വചനം. ദൈവത്തിന്റെ വരുവിൻ, കർത്താവ് പറഞ്ഞു, അവരിറങ്ങി പുറപ്പെടുക. ദൈവത്തിന്റെ സ്വരത്തിന് നീ ചെവി കൊടുത്ത ഇനി ഈ വചനം കേൾക്കുമ്പോൾ നിന്റെ മനസ്സിൽ ദൈവം സംസാരിച്ചുകൊണ്ടിരിപ്പുണ്ട് മക്കളെ. ആദ്യ വായന യോനാ പ്രവാചകന്റെ പുസ്തകമാണ്. ഒരു കുഞ്ഞു ഭാഗം മാത്രമാണ് നമ്മൾ വായിച്ചത്. സമയമുണ്ടെങ്കിൽ നിങ്ങൾ വായിച്ച മൂന്ന് അധ്യായമല്ലേ ഉള്ളൂ. ഇന്ന് നല്ലൊരു ആത്മീയ ഒരു അനുഭവമാവട്ടെ. യോനായുടെ പുസ്തകം മുഴുവൻ ഒന്ന് വായിച്ചേ. യോനായുടെ പുസ്തകം മുഴുവൻ വായിക്കും. കുറച്ച് 10 മിനിറ്റ് 15 മിനിറ്റ് കൊണ്ട് വായിച്ചു തീരും. പറ്റുമെങ്കിൽ നിങ്ങൾ വീട്ടിലുള്ള എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ആ യോനായുടെ പുസ്തകം ഒന്ന് വായിച്ചു നോക്കിക്കേ. യോനായുടെ പുസ്തകം 1-ാം അധ്യായം. ദൈവം യോനായെ വിളിച്ചിട്ട് പറഞ്ഞു, നിനിവേലിക്ക് പോകാൻ പറഞ്ഞു. അവൻ വേറൊരു സ്ഥലത്തേക്ക് മാറിപ്പോവുക. നിനിവേക്ക് നേരെ ഓപ്പോസിറ്റ് യാത്ര ചെയ്യുന്ന യോന കടലിൽപ്പെട്ടു. താർസൂസിലേക്ക് പോകുന്ന, അതാ കടലിൽ പെടുക, കടലും കപ്പലും മുങ്ങാൻ പോവുക. വലിച്ചു കടലിലേക്ക് വലിച്ചെറിഞ്ഞു, തിമിംഗലം മുഴുകുക. വീണ്ടും തിമിംഗലം കൊണ്ടുവന്ന് ആ മത്സ്യം കൊണ്ടുവന്ന് ഛർദ്ദിച്ചിടുക. വീണ്ടും നമ്മൾ കേട്ടു, വീണ്ടും കർത്താവ് പിന്നാലെ നിൽക്കുക. മക്കളെ, നീ വീണ് പോയാലും നീ അകന്നു പോയാലും നിനക്ക് കുറവ് വന്നാലും നിന്റെ പിന്നാലെ നിൽക്കുന്നവനാ ദൈവം. ദൈവം വീണ്ടും വന്നു, പറഞ്ഞു, നിനിവയിലേക്ക് പോവുക. എഴുന്നേറ്റ് മഹാനഗരമായി നിനിവയിലേക്ക് പോവുക. അവിടെ ചെന്നിട്ട് പ്രസംഗിക്കണം. ഇതാ മാനസാന്തരപ്പെടുക. 40 ദിവസം കഴിയുമ്പോൾ നിനിവേ നശിപ്പിക്കപ്പെടും. ഇതാ യോന മടിച്ച് കയറുക, മടിച്ച് ചെല്ലുക. ഒരു ദിവസം മുഴുവൻ കൈയും കെട്ടി നടന്നു. രണ്ടാമത്തെ ദിവസമായപ്പം വല്ലാത്തൊരു മനസാക്ഷി കുത്ത് വിളിച്ചു പറയാൻ തുടങ്ങി. 40 ദിവസം കഴിയുമ്പോൾ നിനിവേ നശിപ്പിക്കപ്പെടും. ദൈവമക്കളെ, തുടർന്ന് വചനം പറയുക, നിനിവയിലെ ജനങ്ങൾ ദൈവത്തിൽ ദൈവത്തെ അറിയാത്തവർ, ദൈവത്തെ ഉപേക്ഷിച്ചവർ, അവർ ദൈവത്തിൽ വിശ്വസിച്ചു. അവർ ഉപവാസം പറ്റാ, ഭക്ഷണം വേണ്ടെന്ന് വെച്ചു. ചെറിയവരും വലിയവരും ചാപ്പെടുത്തു, ചാരം പൂശി, നിലത്തിരുന്ന് അവർ നിലവിളിക്കാൻ തുടങ്ങി. തിരുവചനം പറയുക, അവരുടെ ജീവിതത്തിൽ വരാനിരുന്ന ദുരന്തത്തിൽ നിന്ന് ദൈവം അവരെ വിടുവിച്ചു. ദൈവ പൈതലെ, നോക്കിക്കെ, നിനിവയിലേക്ക് പോകാനായിട്ട് ഒരു നിർദ്ദേശം കിട്ടുമ്പോൾ ദൈവവചനം അനുസരിക്കാൻ യോനായ്ക്ക് നിർദ്ദേശം കിട്ടി. യോന അനുസരിക്കാതിരുന്നപ്പോൾ ഒരു ദുരന്തം വരികയാ. ആര് ദൈവവചനം അനുസരിക്കാതിരിക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ ദുരന്തങ്ങൾ വരും. ആര് ദൈവവചനം അനുസരിക്കാതിരിക്കുന്നുവോ അവരുടെ ജീവിതങ്ങളിൽ ദുരന്തങ്ങൾ ഉണ്ടാവും. ആര് ദൈവവചനം അനുസരിക്കുന്നുവോ അവരിലൂടെ കൃപയ്ക്ക് മേൽ കൃപ, അനുഗ്രഹത്തിന്റെ മേൽ അനുഗ്രഹം, അഭിഷേകത്തിന്റെ മേൽ അഭിഷേകം ഒഴുകും. ഇതാ നിനിവേവാസികളെ മുഴുവൻ ദൈവം രക്ഷിക്കുന്ന സംഭവം നമ്മൾ തിരുവചനത്തിൽ കേൾക്കുക. സങ്കീർത്തകൻ 25-ാം സങ്കീർത്തനത്തിൽ ദൈവത്തോട് ചോദിക്കുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ദൈവമേ എന്നെ പഠിപ്പിക്കണമേ, ജീവന്റെ വഴികൾ എന്നെ പഠിപ്പിക്കണമേ, സത്യത്തിന്റെ വഴികൾ എന്നെ പഠിപ്പിക്കണമേ, വിശുദ്ധിയുടെ വഴികൾ എന്നെ പഠിപ്പിക്കണമേ. ദൈവമക്കളെ,
ഒരു മനോഹരമായ പ്രാർത്ഥന ഇതല്ലേ? ഇതിലും നല്ലൊരു പ്രാർത്ഥന ഉണ്ടോ? അറിഞ്ഞുകൂടാ. ദൈവമേ, നീ എന്നെ ടീച്ച് മീ ലോർഡ്, ടീച്ച് മീ ലോർഡ് ദ വേസ് ഓഫ് ലൈഫ്, ദ വേസ് ഓഫ് ഹോളിനെസ്, ദ വേസ് ഓഫ് ട്രൂത്ത്. വീണ്ടും പറയാ, പണ്ട് മുതലേ അങ്ങ് ഞങ്ങളോട് കാണിച്ച കാരുണ്യം, അങ്ങയുടെ കാരുണ്യവും വിശ്വസ്തതയും അങ്ങ് അനുസ്മരിക്കണമേ. അങ്ങയുടെ അജഞ്ചല സ്നേഹത്തിന് അനുസൃതമായി കരുണാപൂർവം എന്നെ അനുസ്മരിക്കണമേ. ദൈവമക്കളെ, ദൈവ വഴിയിൽ നിൽക്കുന്നവൻ, ദൈവം പഠിപ്പിച്ചു തന്ന വഴികളിലൂടെ നടക്കുന്നവർ അവർ ജീവന്റെ ഇടത്തിലേക്ക് പോകുന്നു. കൊരിന്തോസ് എഴുതിയ 1 7 അധ്യായത്തില് തിരുവചനത്തില് ഇതാ അപ്പോസ്തലൻ പറയ, സമയം പരിമ, ദ ടൈം ഈസ് ലിമിറ്റഡ്. 30 കോവിഡ് പിടിച്ച് മരിച്ചു, 40 കോവിഡ് പിടിച്ച് മരിച്ചു, 50 മരിച്ചു, മെത്രാന്മാർ മരിച്ചു, വൈദികർ മരിച്ചു, സന്യസ്തര് മരിച്ചു. ദൈവമക്കളെ, സകല ഗ്രൂപ്പിലും പെട്ടവർ മരിച്ചു കഴിഞ്ഞു. ഇനി ഇത് ഞാൻ വ്യാഖ്യാനിച്ചു തരണോ? നാളെ ഉണ്ടോ എന്ന് അറിയത്തില്ല, നിനക്ക് നാളെ ഉണ്ടോ എന്ന് അറിയത്തില്ലെന്ന്, നിനക്ക് നാളെ ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക മക്കളെ, 1000 ജീവിക്കുമെന്ന് പറഞ്ഞ് നാളെ ഉണ്ടോ എന്ന് അറിയില്ല. അപ്പോസ്തലൻ പറയുന്നു, ദ ടൈം ഈസ് ലിമിറ്റഡ്, യുവർ ഡേയ്സ് ആർ കൗണ്ടഡ്, യുവർ ഡേയ്സ് ആർ കൗണ്ടഡ്. തിരുവമ്പെതിക്കാനുള്ള സമയമായി മക്കളെ, തിരുമുമ്പിൽ നിൽക്കപ്പെടേണ്ടി വരും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരാഴമേറിയ മാനസാന്തരത്തിലേക്ക് നമ്മളെ വിളിക്കുകയാണ്. സുവിശേഷം നമ്മൾ വായിച്ചു, ഈശോ പ്രസംഗിച്ചു, സമയം പൂർത്തിയായി. The time has come. നിന്നെ സംബന്ധിച്ച് രക്ഷയുടെ സമയമാ. അതുകൊണ്ടാണ് നീ ഈ ശുശ്രൂഷയിൽ നിന്ന് പങ്കെടുത്തത് പൈതലേ. The time has come for you. സമയം പൂർത്തിയായി. ദൈവരാജ്യം സമയത വാതിൽ നിന്റെ മുമ്പിലുണ്ട്. തുറന്നാൽ മാത്രം മതി. എങ്ങനെയാ തുറക്കുന്നത്? അനുതാപത്തിന്റെ വാതില്. നിന്റെ ജീവിതത്തിൽ ഒരു അനുതാപ പൗരോഹിത്യത്തിന് നിരക്കാത്തത് ഇന്ന് വേണ്ടാന്ന് വെക്കണം. നീ പൗരോഹിത്യത്തിന് നിരക്കാത്തത് ഇന്ന് വേണ്ടാന്ന് നീ വെക്കണം. സന്യാസത്തിന് നിരക്കാത്തത് വേണ്ടാന്ന് വെക്കണം. കുടുംബജീവിതത്തിന് നിരക്കാത്തത് വേണ്ടാന്ന് വെക്കണം. ഊരിക്കളഞ്ഞ ഉടുപ്പ് ഇനി ഇടാന്ന് വിചാരിക്കല്ല. നീ വേണ്ടാന്ന് പറഞ്ഞ് ഊരിക്കളഞ്ഞത് വീണ്ടും എടുത്തു ധരിക്കരുത്. ആ പാപത്തിന്റെ വസ്ത്രം, തിന്മയുടെ വസ്ത്രം നീ വീണ്ടും ധരിക്കരുത്. കുമ്പസാരക്കൂട്ടില് നമ്മൾ ഊരിക്കളയുന്ന ഒരു പാപത്തിന്റെ വസ്ത്രമുണ്ട്. അവിടെ വെച്ച് അച്ഛൻ തരുന്ന ക്രിസ്തുവാകുന്ന ഒരു പുതിയ വസ്ത്രമുണ്ട്. ദൈവമക്കളെ, ക്രിസ്തുവാകുന്ന വസ്ത്രം ധരിക്കുന്നവർ അവർ ജീവിക്കുന്നിടത്തിന്റെ പേരാണ് ദൈവരാജ്യം. മരിച്ചു കഴിഞ്ഞ് എത്തുന്നൊരിടത്തിന്റെ പേരല്ല ഞാൻ ഈ ദൈവരാജ്യം എന്ന് ഇപ്പോൾ പറയുന്നത്. ഈ ലോകത്തിൽ നിന്റെ ചുവടുവെപ്പുകളിൽ ദൈവം നിന്നോടൊപ്പം ചുവടുവെക്കുന്ന ഒരു അനുഭവം. നീ യഥാർത്ഥ മാനസാന്തരം ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, മാനസാന്തരം നിരന്തരം ദൈവത്തിലേക്ക് മനസ്സ് തിരിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിന്റെ മനസ്സ് നിരന്തരം ദൈവത്തെ ധ്യാനിക്കുന്നെങ്കിൽ, ദൈവം നിന്റെ കൂടെയുണ്ട്. മക്കളെ, ഒരു ചിന്ത അകലെ മാത്രമല്ലേ നിന്റെ ദൈവം. നീ ഒന്ന് ചിന്തിച്ച ദൈവമേ എന്ന് നീ ചിന്തിച്ചാ മതി, നിന്റെ ദൈവം നിന്റെ അടുത്തല്ലേ. ദൈവമുള്ള ഇടത്തിന്റെ പേരല്ലേ ദൈവരാജ്യം. ദൈവമുള്ള ഇടത്തിലൂടെ നീ ചുവടുവെക്കാൻ തുടങ്ങും. നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പറഞ്ഞു തന്ന കാര്യം, ദ ടൈം ഹാസ് കം. അതേ മക്കളെ, ഭയപ്പെടുത്താനല്ല, അല്പം കൂടെ തീക്ഷ്ണതയോടെ ദൈവത്തെങ്കിലേക്ക് തിരിയാൻ നമുക്ക് ഈ നിമിഷങ്ങളിൽ ഒന്ന് ആഗ്രഹിക്കാം. മക്കളെ, യോനായിക്ക് ഒരു ദൗത്യം കൊടുത്തു, നിനീവയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പൊന്നു കർത്താവിത പത്രോസിനെയും അന്ത്രിയോസിനെയും വിളിക്കുന്നു, വിളി കേട്ടു, അവക്കൊരു നിയോഗം ലഭിച്ചു. യോഹന്നാനെയും യാക്കോബിനെയും വിളിച്ചു, അവക്കൊരു നിയോഗം കിട്ടി. ദൈവ പൈതലെ, ഈ ദിവസം നിന്നെയും ദൈവം വിളിക്കുക. നിന്റെ പൗരോഹിത്യത്തിൽ ഒരു ഉണർവിന് വേണ്ടി, നിന്റെ സന്യാസത്തിൽ ഒരു ഉണർവിന് വേണ്ടി, നിന്റെ കുടുംബ ജീവിതത്തിൽ നിനക്ക് നഷ്ടപ്പെട്ടു പോയ ആ ദൈവരാജ്യാനുഭവം തിരിച്ചു പിടിക്കാൻ വേണ്ടി. ചെയ്യുവാൻ സിദ്ധിയോടെ ഞങ്ങൾക്കായി നിത്യവും സഹായമേകി കാത്തിടേ നമേ. അത്ഭുതങ്ങൾ ചെയ്യുവാൻ സിദ്ധിയോടെ ഞങ്ങൾക്കായി നിത്യവും സഹായമേകി കാത്തിടേ നമേ.